Hi friends, assalamu alaikum. Innate cooking oru special cooking aanu. Outdoor aayittanu njan cook cheynathu. Adu nammale bucket chicken aanu njan thayyaarakkunnathu. Tho appo valliya aagraham irunnathu kanda samayathu oru bucket chicken thayyaarakkanulladhu. Appo njanum ente aniyanum koodiyaanu ee bucket chicken thayyaarakki edukkunnathu. Appo namukku video ilottu kadakkam. എല്ലാവർക്കും അറിയാനുള്ളൊരു ഫുൾ ചിക്കനാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷെ ഞാൻ സ്കിന്നോട് കൂടിയാണ് എടുത്തിട്ടില്ല കേട്ടോ. സ്കിന്നൊക്കെ ഇങ്ങനെ ആവാൻ കാരണം നമ്മൾ തന്നെയാണ് ഇതിൻ്റെ തൂവലൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഷോപ്പിൽ നിന്ന് പറിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലിട്ടെടുത്ത സമയത്ത് ഇതിങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ മെഷീനിൽ ചെയ്യുന്നതും നമ്മൾ ചെയ്യുന്നതും ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട മസാലകൾ ഇതൊക്കെയാണ്. മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചി ചെറിയുള്ളിയും അതുപോലെ ഒരു വലിയുള്ളിയുടെ പകുതി ഭാഗം, പിന്നെ ആവശ്യത്തിന് തൈര് എന്നിവ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ഇത് വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സുർക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല, അതുപോലെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ചേർക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചേർക്കാതിരുന്നത്. പിന്നെ ചാറ്റ് മസാല ചേർക്കുന്നുണ്ട്. ചാറ്റ് മസാല ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാളൊരു ദിവസം മുമ്പ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൽ യൂസ് ചെയ്തത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇനി നമ്മൾ ഇതിൻ്റെ ചിക്കനിലോട്ട് നല്ലതായിട്ട് മസാല ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് ഒരു കത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള മസാല തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ടൊക്കെ ആയിട്ട് നന്നായിട്ട് പറ്റിയെടുക്കാം. ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ഫിൽ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ല, അത്യാവശ്യത്തിനുള്ളത് ഉണ്ടായിരുന്നുള്ളു കയ്യിൽ, അപ്പോൾ ഞാനത് ചെയ്തിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, മസാല അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക കേട്ടോ ഏത് മസാലയും. പക്ഷേ ഓവറായിട്ട് പൗഡേഴ്സ് ചേർത്തിട്ടുള്ള മസാല യൂസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ ചൂട് തട്ടുന്ന സമയത്ത് പെട്ടെന്ന് ഉള്ളു വേവാതെ തന്നെ കരിഞ്ഞു പോകും. നമ്മൾ ചിക്കനെ മാഗ്നേറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള തൊടു തന്നെയാണ്, നമ്മളെ തൊടു തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാനൊരു കൊമ്പ് നിറുകെ കുത്തി കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റായിട്ട് വാഴയിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാ വീഡിയോയിലും നിങ്ങൾ കാണുന്നതാണ്, എന്നാലും ഞാൻ കാണിക്കാമെന്ന് മാത്രം. ഇനി ആ ഇരുമ്പ് കമ്പിയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, അതിനൊരു ഫോയിൽ പേപ്പർ ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചിക്കൻ്റെ കാലൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. ഞാനിതൊരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ കാല് തമ്മിൽ ഈർക്കിള് കൊണ്ട് കുത്തി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ കൈ എനിക്ക് എത്താൻ കഴിയുന്നില്ല കെട്ടി കൊടുക്കാൻ. അപ്പോൾ ഞാൻ എന്ത് വെച്ചു, ഒരു ഈർക്കിള് വെച്ചിട്ട് കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടൈറ്റായി നിന്നോളും. അപ്പം നമ്മൾ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ എടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഓരോ വീഡിയോസ് കാണുന്ന സമയത്തും. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ അനിയം ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്, അല്ലാതെ മോനെ കൊണ്ട് ഇതിന് കഴിയൂല. അപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ ചെയ്തതുകൊണ്ടായിരിക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ ഇത് കോലിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ കുറച്ച് മണ്ണ് കുഴച്ചത് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനിയൻ മണ്ണ് കുഴച്ച് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ട്വിസ്റ്റ് അതല്ല, നമ്മൾ ബക്കറ്റല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ബക്കറ്റിന് പകരമായിട്ട് നമ്മളൊരു ആർ കെ ജിയുടെ ടിന്നാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്ക് മറ്റേ ബേക്കറി ടിന്നൊന്നും കിട്ടാനില്ല പുറത്ത് പോകാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. പക്ഷേ ഇതും കൊണ്ട് പറ്റുന്നുള്ളത് ഞാൻ തെളിയിച്ചു. വേറൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് വിറകൊന്നും യൂസ് ചെയ്തിട്ടല്ല, നമ്മളെ തൊടുവിലുള്ള ഇലകളില്ലേ ഉണങ്ങിയത് ചെമ്മല എന്നൊക്കെ പറയും, അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഈ ചിക്കൻ തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക, നമുക്കൊരു വിറകിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ അനിയൻ തന്നെ കേട്ടോ തീ കൊളുത്തി തന്നതൊക്കെ. ഇത് ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളത് മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ കുക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് പ്രാവശ്യമായിട്ട് കത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ കത്തിച്ചതിന് ശേഷം ഇത് അണഞ്ഞതിന് ശേഷം ഞാൻ രണ്ടാമത് ഇങ്ങനെ ചെമ്മല ഇട്ട് കൊടുത്തിട്ട് ആ ചൂടിൽ തന്നെ കത്തിച്ചു കൊടുക്കാതെ ആ ചൂടിൽ തന്നെ ഇലകൾ കത്തിയിട്ടാണ് മൂന്ന് പ്രാവശ്യം ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഈ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ
സ്വയമായിട്ടന്നെ തീ വന്നിട്ടുള്ളതാണ്. അങ്ങനെ അപ്പോൾ ആ ചൂടോടെ നമ്മളത് നിൽക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ കത്തിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരുപാടായിട്ട് കത്തിച്ച് കൊടുക്കുമ്പോഴാണ് നമ്മൾ ചിക്കനൊക്കെ കരിഞ്ഞു പോണത്. അപ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ മോനും ഉണ്ടായിരുന്നു കേട്ടോ. അവന് ഞങ്ങൾ പുറത്തിറങ്ങിയ സമയത്ത് അവനും പോരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കിയിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ അടിച്ച് കൂട്ടിയായിരുന്നു. തൊടു തന്നെ ആയത് കാരണം നമുക്കിങ്ങനെ അടിച്ച് കൂട്ടേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. മൂന്ന് പ്രാവശ്യം ചെയ്യുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, രണ്ട് പ്രാവശ്യത്തെ കാണിച്ചിട്ടുള്ളൂ. അതുപോലെ ഒരുപാട് ചെമ്മൽ കൂട്ടിയിട്ട് കത്തിക്കണ്ട കേട്ടോ. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചിക്കന് വേവാനുള്ള സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് കരിഞ്ഞു പോവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ പതുക്കെ പതുക്കെ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. എന്നാലുള്ളൂ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് മൂന്നാമത്തെ പ്രാവശ്യവും വെച്ചതിന് ശേഷം ഞാൻ തൂമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഒരു അരമണിക്കൂറോളം ആ തീയിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെമ്മല കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ സമയം കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ തുറന്ന് നോക്കാൻ പോവാണ്, നമ്മൾ ഫൈനലായിട്ട്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടുള്ള എല്ലാ വെണ്ണൂറും ഞാൻ അവിടുന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നാൽ ചിക്കൻ എടുക്കുമ്പോൾ നമുക്ക് നല്ല ഇതിലെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ടിന്നിനൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഓവറായിട്ട് കത്തുമ്പോഴാണ് ടിന്നൊക്കെ, ടിന്നായാലും ബക്കറ്റായാലും ഒക്കെ കേടുവരുന്നത്. എനിക്കിത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ടിക്ടോക്കിലായാലും യൂട്യൂബിലായാലും ഒരുപാട് പേരെ വീഡിയോസിൽ ഇങ്ങനെ കരിഞ്ഞു പോയത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല പേടിണ്ടായിരുന്നു. പക്ഷേ ഞാൻ പതുക്കെ കത്തിച്ചു കൊടുത്തോണ്ടായിരിക്കാം ഇങ്ങനെ ആയത്. അപ്പോൾ നല്ല നന്നായിട്ട് കുക്കാവും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുക്കാവാനുള്ള സമയം നമ്മൾ കൊടുത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ മൂന്ന് പാച്ചായിട്ടോ നാല് പാച്ചായിട്ടൊക്കെ കത്തിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ടിന്നിനെ കണ്ടു, ടിന്നിന് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. കളറൊന്നു പോയി കരി പിടിച്ചു എന്ന് മാത്രം, ഓട്ടേ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരുപാടായിട്ട് കത്തിച്ച് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിലൂടെയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഒരുപാടായിട്ട് കത്തിച്ച് കൊടുത്തിട്ടാണ് എന്നുള്ളത്. അപ്പോൾ നമ്മളെ ചിക്കനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കുന്ന വീഡിയോ, അപ്പോൾ ക്യാമറ ഓഫായി പോയിട്ടുണ്ടായിരുന്നു, അതാ സംഭവം. ഞാൻ ക്യാമറ ഓണെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തൊട്ട സമയത്ത് തന്നെ നല്ല ചൂടുള്ളതുകൊണ്ടാണ് കേട്ടോ എടുക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ കഴുത്തിൻ്റെ അവിടെ കുറച്ചായിട്ട് ഇങ്ങനെ ഒരു ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ വേറൊരു കുഴപ്പവും പറ്റിയിട്ടില്ല നമ്മളെ ചിക്കന്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോസായിട്ട് വരും ഇൻഷാ അള്ളാ. റമദാൻ റെസിപ്പീസ് ഒക്കെ ഇനിയും വരും. ഓക്കെ, ബൈ.